കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 5ാം ക്ലാസ്സിലെ ഹിന്ദി 4ാമത്തെ യൂണിറ്റിലെ ഹവ ഓർ ധൂൾ എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. നിങ്ങൾ റെഡിയല്ലേ? ഈ പാഠം എഴുതിയത് ശ്യാം സുശീൽ സിംഹ് എന്നയാളാണ്. ഈ പാഠത്തിൽ ആദ്യം വരുന്ന ചോദ്യം ധൂൾ കെ ബദലെ ഘട ജോഡ്കർ കവിത ലിഖേം. ധൂൾ അഥവാ പൊടി എന്നതിന് പകരം ഘട അഥവാ മേഘം ചേർത്ത് കവിത എഴുതുക. ഉത്തരം: ഹവ ഘടാക്കു ഛേഡ്കെ ഭാഗി. കാറ്റ് മേഘത്തെ കളിയാക്കി ഓടിപ്പോയി. സോതി ഘട അചാനക് ജാഗി. ഉറങ്ങുകയായിരുന്ന മേഘം പെട്ടെന്നുണർന്നു. ഉടി ഹവാ കെ പീഛെ പീഛെ. കാറ്റിന്റെ പിന്നാലെ പറന്നു. ഹവ ഹോ ഗൈ ഘട കെ നീച്ചെ. കാറ്റ് മേഘത്തിന്റെ താഴെയായി. അടുത്ത ചോദ്യം നോക്കാം. ഉചിത് ജോഡെ ചുൻകർ ലിഖേ. ഉചിതമായ ജോഡികൾ തിരഞ്ഞെടുത്ത് എഴുതുക. ഹവ ധൂൽ കോ, സോതി ധൂൽ. ഉടി ഹവാ കെ, ഹവ ഹോ ഗയി. ഉത്തരം: ഹവ ധൂൽ കോ ഛേഡ് കെ ഭാഗി. സോതി ധൂൽ അചാനക് ജാഗി. ഉടി ഹവാ കെ പീഛെ പീഛെ. ഹവ ഹോ ഗയി ധൂൽ കെ നീച്ചെ. കാറ്റ് പൊടിയെ കളിയാക്കി ഓടിപ്പോയി. ഉറങ്ങുന്ന പൊടി പെട്ടെന്നുണർന്നു. കാറ്റ് പറന്നു പിന്നാലെ. കാറ്റ് ആയിത്തീർന്നു പൊടിയുടെ താഴെ. അടുത്ത ചോദ്യം നോക്കാം. നിമ്നലിഖിത് ആശയ് വാലി പങ്ക്തിയ കവിതാ സെ ചുൻകർ ലിഖേ. താഴെ നൽകിയിരിക്കുന്ന ആശയമുള്ള വരികൾ കവിതയിൽ നിന്ന് തെരഞ്ഞെടുത്തെഴുതുക. 1. ധൂൽ ആഖെ ബന്ദ് കർ ഖോജ്തി ഥി. പൊടി കണ്ണുകൾ അടച്ച് തിരയുകയായിരുന്നു. 2. വഹ ആകെ പീഛെ ഓർ ദായേ ബായേ ഖോജ്തി രഹി. അത് മുന്നിലും പിന്നിലും വലത്തും ഇടത്തും തിരഞ്ഞുകൊണ്ടിരുന്നു. 3. ഹവാ സാസെ ഖീഞ്ച് കർ ചൽ രഹി ഥി. കാറ്റ് ശ്വാസം വലിച്ചുപിടിച്ച് സഞ്ചരിക്കുകയായിരുന്നു. 4. ഹവാ ധൂൽ കെ നീച്ചെ ചൽ രഹി ഥി. കാറ്റ് പൊടിയുടെ അടിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഉത്തരം: ഞാനിവിടെ വരികൾ എഴുതിയിട്ടുണ്ട്. ധൂൽ ഖോജ്തി ആംഖേ മീച്ചെ. दाये बाये आगे पीछे. हवा चल रही सांसें खींचे. नीचे नीचे धूल के नीचे. അടുത്ത ചോദ്യം നോക്കാം. സഹി വാക്യോം പർ ടിക് ലഗായേ. ശരിയായ വാക്യങ്ങൾക്ക് ടിക്ക് ഇടുക. ഹവാ കെ ആനെ പർ, കാറ്റ് വരുമ്പോൾ. ധൂൽ ഉഡ് ജായേഗി, പൊടി പറന്നുപോകും. ശരിയാണ്, ശരി അടാളമിട. പത്തേ ഗിർ ജായെങ്കേ, ഇലകൾ കൊഴിഞ്ഞുപോകും. ശരിയാണ്. വർഷ ആ ജായേഗി, മഴ വരും. തെറ്റാണ്. അന്ധേര ഛാ ജായേഗ, ഇരുട്ടു പരക്കും. തെറ്റാണ്. കൂട്ടുകാരെ, പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.